ഇരുപത്തേഴോളം കുടുംബങ്ങളും 50ഓളം കെട്ടിടങ്ങളും ഉൾപ്പെട്ട മെഡിക്കൽ കോളേജിലെ സിറ്റി പ്ലാസ എന്ന കെട്ടിടത്തിന്റെ ഒരു വശമാണ് ഈ കാണുന്നത്. ഇക്കഴിഞ്ഞ ഒക്ടോബറിൽ തിരുവനന്തപുരം ജില്ലയിൽ പെയ്ത മഴയിൽ ഈ കെട്ടിടത്തിന്റെ ഒരു വശത്തുള്ള മണ്ണ് ഒലിച്ചുപോയി. അപകടാവസ്ഥയിലായുള്ള ഈ കെട്ടിടം 3 ദിവസത്തിനുള്ളിൽ ഒഴിയണമെന്നാണ് ജില്ലാ കളക്ടർ ഉത്തരവിറക്കിയിരിക്കുന്നത്. മെഡിക്കൽ കോളേജിന് സമീപമുള്ള 8 നില കെട്ടിടമാണ് ബലക്ഷയം കാരണം 3 ദിവസത്തിനുള്ളിൽ ഒഴിയാൻ ഇന്നലെ ജില്ലാ കളക്ടർ ഉത്തരവ് നൽകിയത്. വൃദ്ധജനങ്ങളും രോഗികളും ഉൾപ്പെടെയുള്ളവരാണ് ഇവിടുത്തെ താമസക്കാരിൽ പലരും. വർഷങ്ങളായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളും വഴിയാധാരമാകുന്ന അവസ്ഥയിലാണ്. ഫ്ളാറ്റിന്റെ മുൻഭാഗത്ത് പ്രവർത്തിക്കുന്ന സ്കാനിംഗ് സെന്ററിന് വേണ്ടി ഫ്ളാറ്റിന്റെ പാർക്കിംഗ് ഏരിയയിൽ നടത്തിയ അനധികൃത നിർമ്മാണമാണ് ഇതിനിടയിലെ മണ്ണൊലിച്ചു പോകാൻ കാരണമെന്നാണ് ഫ്ളാറ്റ് ഓണേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ പറയുന്നത്. 2.5 വർഷമായിട്ട് ഇവിടുത്തെ ഈ നിർമ്മാണം നിങ്ങൾ അവസാനിപ്പിക്കണം, ഞങ്ങളെ രക്ഷിക്കണമെന്ന് പറയുമ്പോഴും ആരും തന്നെ ഇടപെടാതെ ഇപ്പം 3 ദിവസത്തിനകം നമ്മൾ ഒഴിഞ്ഞു മാറണമെന്നുള്ളൊരു അവസ്ഥയിലോട്ടാണ് വന്നിരിക്കുന്നത്. ഒരുപാട് പേരുണ്ട്, 27 കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. ഞങ്ങൾക്കിപ്പോൾ അറിയേണ്ടത് ഞങ്ങളെ ഇവിടെ നിന്ന് താമസം മാറ്റിയാൽ ഞങ്ങൾ എവിടെ പോകും. ഇതിൻ്റെ ഉത്തരവാദി, പൂർണ്ണ ഉത്തരവാദി കോർപ്പറേഷനും അവരുടെ അധികാരികളാണ്. അനധികൃത നിർമ്മാണം ചൂണ്ടിക്കാണിച്ച് 2 വർഷമായി ഫ്ളാറ്റിലെ താമസക്കാർ നിരന്തരം പരാതി നൽകിയിരുന്നു. എന്നാൽ ഇതുവരെ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. 2022 ജൂണിൽ നിർമ്മാണം നിർത്തിവെക്കാൻ ഓംബുഡ്സ്മാൻ ഉത്തരവും ഇറക്കിയിരുന്നു. അതിലും ഇതുവരെ നഗരസഭ നടപടിയെടുത്തിട്ടില്ല. ഈ സർജിക്കൽ ഉപകരണങ്ങൾ തന്നെ പല കാര്യങ്ങളും ഈ പറഞ്ഞ ഡ്രഗ് ലൈസൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ സ്പെസിഫിക് ആയിട്ടുള്ള സ്ഥലത്ത് നമുക്ക് വെക്കാൻ പറ്റുള്ളൂ. മാത്രമല്ല ഈ പറഞ്ഞ ഗോഡൗൺ ഫെസിലിറ്റിന് 1-2 രണ്ട് 3 ഗോഡൗൺ ഫെസിലിറ്റീസ് ഉണ്ട്. അപ്പം നമുക്ക് മാത്രമല്ല, ഇവിടെ വേറെ ഫാർമസ്യൂട്ടിക്കൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഉണ്ട്, അതുപോലെ മെഡിക്കൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടവരുണ്ട്. അപ്പോൾ ഇവരെല്ലാം നേരിടുന്ന ഒരു കോമൺ പ്രശ്നമാണിത്. അപ്പോൾ പെട്ടെന്നൊരു സമയത്ത് മാറണമെന്ന് പറയുമ്പോഴത്തേക്കും ഇത് എങ്ങോട്ട് മാറും എന്നുള്ളതിന് ആർക്കും ഉത്തരവില്ല. നമ്മൾ 3 ദിവസത്തിനകത്ത് നിങ്ങൾ മാറണം, പക്ഷേ എങ്ങോട്ട് മാറണം എന്ന് ചോദിച്ചാൽ അവർക്ക് അറിയില്ല. കൊമേഴ്ഷ്യൽ സ്പേസും റെസിഡൻഷ്യൽ സ്പേസുമായി തരംതിരിച്ചാണ് ഫ്ളാറ്റിന് TC അനുവദിച്ചിട്ടുള്ളത്. ഇതിൽ കൊമേഴ്ഷ്യൽ ഏരിയയിലുള്ള ഭാഗത്താണ് മണ്ണ് ഒലിച്ചു പോയിരിക്കുന്നത്. എന്നാൽ ഇവിടെ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിന് ഒഴിഞ്ഞുപോകാൻ നോട്ടീസ് നൽകിയിട്ടുമില്ല. ജനങ്ങളുടെ സുരക്ഷയാണ് പ്രധാനമെന്നും കെട്ടിടം മുഴുവൻ വിശദമായി പരിശോധിക്കുമെന്നും ഡെപ്യൂട്ടി മേയറും പട്ടം വാർഡ് കൗൺസിലറും കൂടിയായ PK രാജു വ്യക്തമാക്കി. പരാതി കൊടുക്കുമ്പോൾ എന്നെ കൂടെ ഒന്ന് ചുമതലപ്പെടുത്താലോ, ഞാൻ എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, അങ്ങനെയുണ്ടെങ്കിൽ അത് പരിശോധിക്കും. ട്രൈബ്യൂണൽ ഉത്തരവ് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല. ഇപ്പോൾ ഞാൻ പോകുമ്പോൾ ട്രൈബ്യൂണൽ ഉത്തരവ് കാണിച്ചില്ല, എനിക്ക് എളുപ്പമായേനെ അന്നേ നടപ്പാക്കാൻ കഴിയില്ല. അപ്പോൾ അവിടുത്തെ വാർഡ് കൗൺസിലർ നിലയിൽ എന്നെ ശ്രദ്ധയപ്പെട്ടിട്ടില്ല. ഇനി കോർപ്പറേഷൻ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ഇന്ന് തന്നെ പരിശോധിക്കും. ദുരന്ത നിവാരണ നിയമപ്രകാരമാണ് കെട്ടിടം ഒഴിയാൻ ഇപ്പോൾ ഉത്തരവ് നൽകിയിട്ടുള്ളത്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ എങ്ങോട്ട് പോകണമെന്നുള്ള ആശങ്കയിലാണ് ഇവിടെയുള്ള താമസക്കാരും സ്ഥാപന ഉടമകളും. പാർവതി വിജയൻ, മാധ്യമ സിൻഡിക്കേറ്റ്, തിരുവനന്തപുരം.